ഹലോ, എല്ലാവർക്കും ഫുഡ് ഫിയസ്റ്റയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പ്രോൺസ് പുലാവാണ്. ഇതിൻ്റെ റൈസ് നമ്മൾ മൈക്രോവേവിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പ്രോൺസ് പുലാവ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ 220 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. എനിക്ക് വലിയ ചെമ്മീനാണ് ഇവിടെ കിട്ടി. അത് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. ചെറിയ ചെമ്മീനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ചെമ്മീനാണ് കിട്ടുന്നെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് മുറിക്കുക. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്കിനി ഒരു അരമണിക്കൂർ തൊട്ട് 1 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഞാൻ 2 കപ്പ് ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊണ്ടുവരണം. ഇപ്പം നമ്മൾ റൈസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 3 കപ്പ് വെള്ളമാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഏത് കപ്പിലാണോ റൈസ് അളക്കാൻ എടുത്തത് അതേ കപ്പിൽ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം. ഇത് നമുക്കൊരു 15 തൊട്ട് 20 മിനിറ്റ് വരെ സോക്ക് ചെയ്യാം. വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു വലിയ ഉള്ളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. മീഡിയം സൈസ് ഉള്ളിയാണെങ്കിൽ 2 എണ്ണം എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നീളത്തിലാണ് അരിയേണ്ടത്. ഇനി നമുക്കൊരു വലിയ കഷ്ണം ഇഞ്ചി വേണം. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു 3 പച്ചമുളകും. ഇതൊക്കെ നമുക്ക് ഒരുമിച്ച് ചതച്ചെടുക്കാനുള്ളതാണ്. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടാം. ഇത് നല്ലപോലെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് 2 തക്കാളിയും കൂടി ചെറുതായിട്ട് മുറിച്ചെടുക്കാം. നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച ബസ്മതി റൈസ് എടുക്കുക. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നെയ്യും മറ്റ് സ്പൈസസ് ഇടുന്നതിന് മുന്നേ തന്നെ ഉപ്പ് ഇടുകയാണെങ്കിൽ നമുക്ക് ഉപ്പ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഉപ്പൊക്കെ കറക്റ്റ് അളവിലാണ് ഉള്ളത്. ഇനി നമുക്കിതിലോട്ട് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു 2 ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു 2 ബേ ലീഫ്, പിന്നെ 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടുന്നത് നെയ്യാണ്. അതൊരു ടേബിൾ സ്പൂണാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതിനി കുക്ക് ചെയ്യാം. അപ്പം ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നത് മൈക്രോവേവിലാണ്. എൻ്റെ മൈക്രോവേവിൽ ഹയസ്റ്റ് പവറിലാണ് ഞാൻ ഇതിടാൻ പോകുന്നത്. ഇതിൽ 100 ആണ് ഹയസ്റ്റ് പവർ. അപ്പം നിങ്ങളുടെ മൈക്രോവേവിൽ എത്രയാണോ ഹയസ്റ്റ് അതനുസരിച്ച് വയ്ക്കുക. 15 മിനിറ്റാണ് ഞാനിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 15 മിനിറ്റിന് ശേഷം 1-2 മിനിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാം. 15 മിനിറ്റിന് ശേഷം നമുക്കത് നോക്കാം. 15 മിനിറ്റ് കഴിഞ്ഞു.
ഇനി ഒരു ഫോർക്ക് വെച്ച് ജസ്റ്റ് നോക്കാം റൈസൊക്കെ നന്നായി കുക്കായിട്ടുണ്ടോ അല്ല കുറച്ചും കൂടി വെള്ളത്തിൻ്റെ അംശം ഉണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് വെള്ളം ഉണ്ട്, അതുകൊണ്ട് ഞാൻ 1 മിനിറ്റും കൂടി എക്സ്ട്രാ കുക്ക് ചെയ്യാണ്. അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി. നമുക്കിത് മൈക്രോവേവിൽ നിന്ന് എടുക്കാം. അപ്പം ഇത് ജസ്റ്റ് നമ്മളൊരു ഫോർക്ക് വെച്ച് ഇതുപോലെ ഒന്ന് താഴേന്ന് മേലത്തോട്ടൊന്ന് റൈസ് ഇട്ട് കൊടുക്കുക, ഇതൊന്ന് സ്പ്രെഡ് ചെയ്യുക, കുഴക്കരുത്. ഇനി നമുക്കിതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഏത് ഓയിലും യൂസ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. ഇതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ആഡ് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ചെമ്മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ 10 മിനിറ്റിന് ശേഷം നമ്മുടെ ചെമ്മീനൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് വേറൊരു പ്ലേറ്റിലോട്ട് ഞാൻ മാറ്റുകയാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഉള്ളി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എക്സ്ട്രാ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ഓയിൽ ആഡ് ചെയ്യുന്നില്ല. ഞാൻ ഇതേ ഓയിലിൽ തന്നെയാണ് ഇത് വഴറ്റാൻ പോകുന്നത്. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സ്മെല്ല് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വേറെ പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല, ഗരം മസാല മാത്രമാണ് ആഡ് ചെയ്യുന്നത്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഗരം മസാല റോസ്റ്റ് ആയതിനു ശേഷം നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കൂടി ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്കിനി അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. 5 മിനിറ്റിന് ശേഷം നമ്മുടെ തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 കപ്പ് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഞാനിവിടെ ക്യാരറ്റ്, ഗ്രീൻ പീസ്, ചോളം ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസ് എടുക്കാം, ഇഷ്ടമുള്ള പൊട്ടാറ്റോ എടുക്കാം, അങ്ങനെ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വെന്തോ നോക്കാം. നമ്മളെ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച റൈസ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ബാച്ചായിട്ടാണ് റൈസ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ റൈസ് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ബാച്ചായിട്ട് ആഡ് ചെയ്യുക. എന്നിട്ട്
ഒരു ബാച്ച് ആഡ് ചെയ്യുക, മിക്സ് ചെയ്യുക, അതിനുശേഷം അടുത്ത ബാച്ച് ആഡ് ചെയ്ത് മിക്സ് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. മൈക്രോവേവിലാണ് റൈസ് കുക്ക് ചെയ്തിട്ടുള്ളത്. മൈക്രോവേവിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് റൈസ് കുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ വെള്ളത്തിൻ്റെ അളവ് വളരെ കറക്റ്റായിരിക്കണം. ഇപ്പം ഒരു ഗ്ലാസ് ബാസ്മതി അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്യണം. പിന്നെ ഇനി ഞാൻ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഗാർണിഷിനായിട്ട്. പിന്നെ കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തതും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സും ഫ്രൈ ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഓപ്ഷണലാണ്. ഇത് നമുക്കിനി കവർ ചെയ്ത് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. 2 മിനിറ്റിന് ശേഷം നമുക്കിത് മാറ്റാം. ഇപ്പം നമ്മുടെ ഈസി പ്രോൺസ് പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. മൈക്രോവേവ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു റെസിപ്പിയായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.